എല്ലാവർക്കും എ മീഡിയാസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ പെറ്റ്സായിട്ട് ബേഡ്സിനെ വളർത്തുന്നവരും വളർത്താൻ ഇഷ്ടപ്പെടുന്നവരുമാണല്ലോ. എന്നാൽ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ പല ഇൻഫെക്ഷൻസും നമ്മുടെ ബേഡ്സിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ പക്ഷികൾക്ക് വരുന്ന മെയിൻ ഇൻഫെക്ഷൻസ് എന്താണെന്നും അതിനുള്ള റെമഡി എന്താണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. പൊതുവെ ബേഡ്സിൽ കണ്ണിന് ഇൻഫെക്ഷൻ വന്നിട്ട് അവ ഭക്ഷണം കഴിക്കാതെ അതങ്ങനെ സാവധാനം ചത്തുപോകുന്നതായിട്ടാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇൻഫെക്റ്റഡ് ആവുന്നതെന്നും അത് എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുമെന്നതാണ് ഈ വീഡിയോയുടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മെയിൻലി ഇൻഫെക്ഷൻ വരാൻ കാരണം നമ്മൾ ഈ പുറത്ത് ഷോപ്പിൽ നിന്നും കൊണ്ടുവരുന്ന ബേഡ്സിൽ നിന്നാണ് ഇങ്ങനെ അസുഖങ്ങൾ പൊതുവെ നമ്മുടെ വീട്ടിലുള്ള ബേഡ്സിലേക്കും പകരുന്നത്. അപ്പം നമ്മൾ മെയിൻലി ചെയ്യേണ്ട കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മൾ ഫസ്റ്റ് ബേഡ്സിനെ ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല അതിനെന്തെങ്കിലും അസുഖം ഉണ്ടാവുന്നു. അപ്പം നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു സെപ്പറേറ്റ് കൂട്ടിലേക്ക് ക്വാറന്റൈൻ ചെയ്യണം. ഒരാഴ്ചത്തേക്ക് നമ്മൾ പുറത്തു നിന്ന് കൊണ്ടുവരുന്ന ബേഡ്സിനെ അതിന് ഭക്ഷണം വെള്ളം കൊടുത്തിട്ട് ക്വാറന്റൈൻ ചെയ്തിട്ട് ഒരാഴ്ച അസുഖമൊന്നും ഇല്ല എന്ന് കൺഫേം ചെയ്ത ശേഷം മാത്രമേ നമ്മുടെ മറ്റുള്ള ബേഡ്സിൻ്റെ കൂട്ടത്തിലോട്ട് പുറത്തു നിന്ന് കൊണ്ടുവരുന്നവനെ ഇടാൻ പാടുള്ളൂ. ഇനി നമുക്ക് എൻ്റെ ബേഡ്സിന് സംഭവിച്ച ഈ അസുഖം, അതായത് ഈ കണ്ണിന് ഇൻഫെക്ഷൻ വരുന്ന ഈ അസുഖം എങ്ങനെ സംഭവിച്ചെന്ന് നോക്കാം. ഞാനിതുപോലെ പുറത്ത് ഷോപ്പിൽ നിന്ന് ഒരു ബേഡിനെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന ബേഡിനെ അതുപോലെ തന്നെ ക്വാറന്റൈൻ ചെയ്യാതെ എൻ്റെ പെറ്റ്സിൻ്റെ കൂട്ടിലേക്ക് അതിനെ വിട്ടു. കൊണ്ടുവന്ന ബേഡ് ഒരു എഫക്റ്റഡ് ബേഡ് ആയിരുന്നു എന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്. കാരണം എൻ്റെ പെറ്റ്സായ എൻ്റെ ബേഡിന് കണ്ണിന് ഇൻഫെക്ഷൻ സംഭവിച്ചു തുടങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഇൻഫെക്ഷൻ മാറ്റാമെന്നുള്ളതാണ് ആദ്യം നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇൻഫെക്റ്റഡായ ഈ ബേഡിനെ സെപ്പറേറ്റ് കൂട്ടിലേക്ക് മാറ്റുക. എന്നിട്ട് മെഡിക്കൽ ഷോപ്പിൽ സിപ്ലോക്സ് എന്നുള്ള മരുന്ന് വാങ്ങിയ ശേഷം നമ്മളത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സിപ്ലോക്സ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. സിപ്ലോക്സ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ ഈ കണ്ണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞാൽ അവർ ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് ഈ സോഡിയം ക്ലോറൈഡിൻ്റെ. അപ്പോൾ അതും കൂടെ വാങ്ങിക്കുക. കാരണം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ബേർഡ് ആയതുകൊണ്ട് നമ്മൾ അതിന് ആദ്യം കണ്ണൊന്ന് ക്ലീൻ ചെയ്ത് കണ്ണിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം കണ്ണ് നല്ലൊന്ന് വൃത്തിയായിട്ട് നല്ല ടവൽ ഉപയോഗിച്ച് തുടച്ചെടുത്ത ശേഷം സിപ്ലോക്സ് 1-2 ഡ്രോപ്സ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കണ്ണിലേക്ക് ഇട്ടിച്ചു കൊടുത്താൽ മതി. ചെറിയ ഇൻഫെക്റ്റഡ് ഒക്കെ ആണെങ്കിൽ 2-3 ദിവസം കൊണ്ട് തന്നെ മാറുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ പൂർണ്ണമായിട്ട് അസുഖം മാറി ബേർഡ് പഴയ രൂപത്തിലേക്ക് മാറുകയും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. സിപ്ലോക്സ് ഉപയോഗിക്കുമ്പോൾ എഫക്റ്റഡായ കണ്ണിൽ 1-2 തുള്ളി ദിവസം 2 നേരം വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ രീതിയിലൂടെയാണ് കണ്ണിന് ഇൻഫെക്ഷൻ സംഭവിച്ചിട്ടുള്ള ബേഡ്സിനെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.